എന്റെ വീട് അവിടെയാണ് എന്നെ ഒന്ന് ആക്കി തരും അവിടെ ഞാൻ വെള്ളം അടിച്ചു ഫിറ്റായി പ്ലീസ് പ്ലീസ് നിങ്ങൾ ഇതൊക്കെ നോക്കിയിട്ടുണ്ട് നല്ല ആളല്ലേ അണ്ണ ഒന്ന് നല്ല മനുഷ്യൻ നല്ല മനുഷ്യൻ ഒന്ന് ആക്കി തന്നെ അതുവരെ ഇല്ലണ്ണ ഇതെന്തൊരു അണ്ണൻ ഇല്ലെന്നാവും കിട്ടി ജോലി അങ്ങോട്ട് ലിഫ്റ്റ് അടിക്കും ഇങ്ങോട്ട് ലിഫ്റ്റ് അടിക്കും എന്നിട്ട് പരിപാടി ഇതാണ് എന്താണെന്ന് അറിഞ്ഞത് ഇതേപോലെ വേറൊരുത്തനുണ്ട് ഓ ശരി ശരി അണ്ണാ ഒരു മിനിറ്റ് ഞാനും കൂടെ ഒന്ന് അങ്ങോട്ട് അങ്ങോട്ട് ലിഫ്റ്റ് അടിക്കും ഇങ്ങോട്ട് ലിഫ്റ്റ് അടിക്കും എന്നിട്ട് പരിപാടി ഇതാണ് ഇതേപോലെ വേറൊരുത്തനുണ്ട് ഓ എന്താ താഴെ ഒന്ന് വീട് ആക്കി തരണം എൻ്റെ വീട് താഴെ തന്നെ ഹെൽമെറ്റ് വെക്കണം അതെ